ഇന്നത്തെ അമേസിംഗ് ഫാക്റ്റ് ആണ്, തണുപ്പടിച്ചാൽ ജലദോഷം ഉണ്ടാവുമോ? തണുപ്പും ജലദോഷവും സഹോദരന്മാരാണെന്നാണ് പൊതുവെയുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. തണുപ്പടിച്ചാൽ ജലദോഷം വരുമെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ തണുപ്പും ജലദോഷവും തമ്മിൽ വേണ്ടത്ര ബന്ധമൊന്നുമില്ല. തണുപ്പ് കാലാവസ്ഥയിൽ ജലദോഷം വരുമായിരുന്നെങ്കിൽ അന്റാർട്ടിക്കയിലെ പര്യവേഷണം നടത്തുന്ന ഗവേഷകർക്കൊക്കെ എപ്പോഴേ ജലദോഷം ഉണ്ടായേനെ. എന്നാൽ അങ്ങനെ സംഭവിക്കുന്നില്ല. തണുപ്പ് കാലത്ത് ആളുകൾ കൂടുതലായി വീടിനുള്ളിൽ കഴിയുന്നു. അകത്തുള്ള ചൂട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ജനലും വാതിലുമെല്ലാം അടച്ചാകും ഇരിപ്പ്. അങ്ങനെ അടച്ചിരിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, പുറത്തു നിന്നുള്ള ശുദ്ധവായു അകത്ത് കടക്കാനുള്ള അവസരം അവിടെ നഷ്ടപ്പെടുകയാണ്. അന്നേരം വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിയാതെ വരുന്നു. അശുദ്ധവായു കൂടുതൽ സമയം അവിടെ തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ ജലദോഷത്തിന്റെ വൈറസ് ബാധിക്കാനുള്ള സാധ്യതയും കൂടും. ഇത് ജലദോഷമായി വ്യാപിപ്പിക്കുന്നു.